ലോകത്തിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് എന്ന നേട്ടം കൈവരിച്ച് ഇൻസ്റ്റാഗ്രാം. ടിക്ടോക്കിനെ മറികടന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ ഈ മുന്നേറ്റം. 2010 അവതരിപ്പിക്കപ്പെട്ട ഇൻസ്റ്റാഗ്രാം ആഗോളതലത്തിൽ യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിരുന്നു. എന്നാൽ ടിക്ടോക്കിന്റെ വരവ് ഇൻസ്റ്റാഗ്രാമിനെ പിന്നോട്ട് വലിച്ചു. 2020 ടിക്ടോക്കിനുള്ള മറുപടി എന്നോണമാണ് ഇൻസ്റ്റാഗ്രാം റീൽസ് എന്ന പേരിൽ ഷോർട്ട് വീഡിയോ സേവനം ആരംഭിച്ചത്. ഈ സേവനമാണ് യുഎസിൽ ഇൻസ്റ്റാഗ്രാമിനെ വീണ്ടും സ്വീകാര്യത നേടിയെടുക്കാൻ സഹായിച്ചിരുന്നത്. 2023 76.7 കോടി തവണയാണ് ഇൻസ്റ്റാഗ്രാം ആഗോളതലത്തിൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ടത്. മുൻവർഷത്തെക്കാൾ 20% വളർച്ച. ടിക്ടോക്ക് ആകട്ടെ 73.3 കോടി തവണ ഡൗൺലോഡ് ചെയ്യപ്പെട്ടു. ടിക്ടോക്കിന്റെ വളർച്ച 4% മാത്രമാണ്. റീൽസ്, ഫോട്ടോ ഷെയറിംഗ്, സ്റ്റോറീസ് ഉൾപ്പെടെയുള്ള ഫീച്ചറുകളിലൂടെയാണ് ഇൻസ്റ്റാഗ്രാം വീണ്ടും സ്വീകാര്യത പിടിച്ചുപറ്റിയത്. റീൽസിലൂടെ കൃത്യസമയത്ത് ടിക്ടോക്കിന് മറുപടി നൽകാൻ ഇൻസ്റ്റാഗ്രാമിന് സാധിച്ചു. US കമ്പനി ആയതും ഇൻസ്റ്റാഗ്രാമിന് നേട്ടമായിട്ടുണ്ട്. സെൻസർ ടവർ റിപ്പോർട്ട് അനുസരിച്ച് 180 കോടി പ്രതിമാസ സജീവ ഉപഭോക്താക്കളുണ്ട് ഇൻസ്റ്റാഗ്രാമിന്. ടിക്ടോക്കിന് 110 കോടിക്ക് മുകളിലാണ്. ടിക്ടോക്കിനാണ് ഏറ്റവും സജീവമായ ഉപഭോക്താക്കളുള്ളത്. ദിവസേന 95 മിനിറ്റ് നേരം ടിക്ടോക്ക് ഉപഭോക്താക്കൾ ആപ്പിൽ ചിലവഴിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ 65 മിനിറ്റ് നേരമാണ് ചിലവഴിക്കുന്നത്. ടിക്ടോക്കിന്റെ ജനപ്രീതി വലിയൊരു വെല്ലുവിളിയാണെന്ന് മെറ്റ മേധാവി മാർക്ക് സക്കർബർഗ് തുറന്നു സമ്മതിച്ചതാണ്. ഇൻസ്റ്റാഗ്രാം റീൽസ് ഉൾപ്പെടെ വിവിധങ്ങളായ മറ്റ് ഷോർട്ട് വീഡിയോ ആപ്പുകളും ടിക്ടോക്കിനെ മാതൃകയാക്കി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇൻസ്റ്റാഗ്രാമിന് ആഗോളതലത്തിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന സ്വീകാര്യത റീൽസ് ഫീച്ചറിന്റെ പ്രചാരത്തിനും സഹായകമായി. ടിക്ടോക്ക് നിരോധിക്കപ്പെട്ട ഇന്ത്യയിൽ ഷോർട്ട് വീഡിയോ പ്ലാറ്റ്ഫോമിൽ ഇന്ത്യൻ എതിരാളികൾ ഉണ്ടായിരുന്നിട്ടും അതിവേഗം ആ സ്ഥാനം പിടിച്ചെടുക്കാൻ ഇൻസ്റ്റാഗ്രാം റീൽസിന് സാധിച്ചിരുന്നു. ഇപ്പോൾ US ടിക്ടോക്ക് നിരോധന ഭീഷണി നേരിടുകയാണ്. ചൈനീസ് ബന്ധം അവസാനിപ്പിക്കാനോ സേവനം അവസാനിപ്പിക്കാനോ ടിക്ടോക്കിനെ നിർബന്ധിതരാക്കുന്ന പുതിയ നിയമത്തിനായുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ബിൽ ഇതിനകം US കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. US ടിക്ടോക്കിന് നിരോധനം നേരിട്ടാൽ അതും ഇൻസ്റ്റാഗ്രാമിന് ഗുണം ചെയ്യാനാണ് സാധ്യത. കനേഡിയൻ മലയാളികളുടെ വാർത്താജാലകം.